ആൻഡ് വെൽക്കം ടു പി യു സ്റ്റീസ്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് തൃശ്ശൂർ സ്റ്റൈലുള്ള ഒരു പുളിഞ്ചിയാണ്. ഇഞ്ചിക്കറി അല്ല, പുളിഞ്ചിയാണ്. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു കലമുടക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു 1/4 kg പുളി ഇത് വെള്ളത്തിലിട്ട് നമ്മൾ നന്നായിട്ട് അരിച്ചെടുത്തതാണ്. അത് അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലാണ് നമ്മൾ പുളിഞ്ചി ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അതിനനുസരിച്ച് നമ്മൾ ശർക്കര എടുത്തിട്ടുണ്ട്, കുറച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി ആൻഡ് പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് കുറച്ച് നമ്മൾ വേവിക്കുമ്പോൾ ഇടും, അതിനുശേഷം വറുത്തിടുമ്പോഴും ഇടും. പിന്നെ കറിവേപ്പില വേണം, കുറച്ച് മഞ്ഞൾപ്പൊടി വേണം, ഉപ്പ് വേണം. അപ്പോൾ നമുക്കത് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ സ്റ്റവ് ഓൺ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ അരിച്ചു വെച്ചിരിക്കുന്ന പുളിവെള്ളം ഇതിലേക്ക് ഒഴിക്കണം കേട്ടോ. അരിപ്പ വെച്ചിട്ട് നന്നായി അരിച്ചെടുക്കണം. ഇതിനോടൊപ്പം തന്നെ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്, 1/4 teaspoon മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. അതുപോലെ നമുക്ക് ആദ്യം കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം, അതിനുശേഷം ടേസ്റ്റ് നോക്കിയിട്ട് ആഡ് ചെയ്യാം. ഇപ്പം നമ്മൾ 2 teaspoonsആഡ് ചെയ്യുന്നത്, ടീസ്പൂണല്ല ടേബിൾ സ്പൂൺ കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് ടേസ്റ്റ് നോക്കിയിട്ട് ബാക്കി ആഡ് ചെയ്യാം. ഇനി ഇത് നമുക്ക് കുറച്ച് ഇഞ്ചിയും ആൻഡ് പച്ചമുളക് അരിഞ്ഞത് കുറച്ച് ഇട്ട് കൊടുക്കാം. അധികം എരിവില്ലാത്ത പച്ചമുളകാണ് കേട്ടോ. ബാക്കി നമുക്കിത് വറുത്തിടാൻ ആവശ്യമുണ്ട്. അപ്പോൾ നമുക്കതിവിടെ വയ്ക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കും. ഇനി ഇത് നന്നായി തിളച്ച് വരണം കേട്ടോ. ഹൈ ഫ്ലെയിമിൽ ഇട്ടിരിക്കുകയാണ്. നമ്മുടെ പുളിഞ്ചി നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. പിന്നെ നമ്മൾ ഈ ഇതിൽ കുറച്ച് എരിവിന് വേണ്ടിയിട്ട് അല്പം മുളക് പൊടി ഇടാം കേട്ടോ. 1/4 teaspoon മുളക് പൊടി ഇടാം. ഇട്ടില്ലെങ്കിലും വിരോധമില്ല, പക്ഷേ ഇട്ടാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ഉണ്ടല്ലോ, ഇതൊക്കെ ഇട്ടിട്ട് നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് എവിടെയും പോകരുത്. കാരണം ഞാൻ അങ്ങനെ പോയി ഇത് തിളച്ച് പോയി കണ്ടോ, അവിടെ തിളച്ച് പോയതാണ്. ഇത് നമ്മൾ മഞ്ഞൾപ്പൊടി ഒക്കെ ഇടുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് തിളച്ച് പോകും. അപ്പോൾ നന്നായി തിളച്ചതിന് ശേഷം പിന്നെ നമ്മളത് സിമ്മിലേക്ക് അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ടിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഒരുപാട് നേരം എടുക്കും കേട്ടോ പുളിഞ്ചി ഉണ്ടാക്കാനായിട്ട്. ലാസ്റ്റ് സമയമൊക്കെ ഇതിങ്ങനെ കുറുകി നന്നായിട്ട് വരണം. ഇതിൽ ഇനി നമ്മൾ ശർക്കരയൊക്കെ ഇടും. ഇതൊന്നും കൂടി ഒന്ന് വറ്റി വരുമ്പോഴാണ് നമ്മൾ ശർക്കരയൊക്കെ ഇടും. ശർക്കര ഇട്ടതിന് ശേഷം പിന്നെ ഇങ്ങനെ കുട്ടിത്തരക്കാൻ തുടങ്ങും. അങ്ങനെ കുട്ടിത്തരിച്ച് കയ്യിലൊക്കെ പൊള്ളും. അപ്പോൾ അതൊക്കെ സൂക്ഷിക്കണം. അപ്പോൾ നമ്മുടെ കുറച്ചൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ടൊന്നും ഉണ്ടോ, ഈ ഒരു പരിവായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ശർക്കര, അതായത് 1/4 kg പുളി നമ്മളെ വെള്ളത്തിൽ കുതിർത്ത് നന്നായി ഞെരടി പിഴിഞ്ഞ് അരിച്ചു വെച്ചതാണ്. ഇനി അതിലേക്ക് 1/4 kg ശർക്കര ഇടുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് മധുരം നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഇനി ഇടാം കേട്ടോ. ഇത് വീണ്ടും നന്നായി കിടന്നിട്ട് ഒന്ന് വറ്റി വരണം. അതുവരെ നമുക്ക് എന്താ പറയുക, തിളപ്പിച്ചുകൊണ്ടേയിരിക്കണം. പിന്നെ ഈ പുളി ആയതുകൊണ്ട് തന്നെ, പുളിയും ശർക്കരയൊക്കെ ആയതുകൊണ്ട് ചൂടായിട്ട് മേത്തൊക്കെ ആയിക്കഴിഞ്ഞാൽ പെട്ടെന്ന് നല്ല പൊള്ളൽ വരും കേട്ടോ. അപ്പം സൂക്ഷിച്ചിട്ടൊക്കെ കൈകാര്യം ചെയ്യേണ്ടതാണ് പുളിഞ്ചി. അപ്പോൾ നമ്മുടെ പുളിഞ്ചി ഏകദേശം ഒരു പരിവായി തുടങ്ങി. ഈ ഒരു പരിവത്തിലാണ് നമ്മൾ വാങ്ങുക. ഏകദേശം കട്ടിയായി തുടങ്ങി, ഇങ്ങനെ തെറിക്കാൻ തുടങ്ങും. അപ്പോൾ നമ്മളിതിൽ ഏകദേശം 1/2 kg ശർക്കരയോളം ചേർത്തിട്ട് പുളി നന്നായിട്ടുള്ള പുളി ഉണ്ടായിരുന്നോളും. ഓരോരുത്തർ എടുക്കുന്ന പുളിനനുസരിച്ച് ശർക്കര ചേർക്കണം. എന്തായാലും 1/4 kg എടുക്കുമ്പോൾ 1/4 kg കൂടുതൽ ശർക്കര നമ്മൾ ആഡ് ചെയ്യണം. പിന്നെ ഉപ്പും നോക്കിയിട്ടിടണം, കാരണം ശർക്കരയിൽ ചെറിയ ഉപ്പുണ്ടാവില്ല. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് വേണം അതിടെ. ഇനി നമുക്ക് ഇത് വറുത്തിടാനാണ് വേണ്ടത്. ഇതിന്നിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് കട്ടിയാവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഇതിലേക്ക് വറുത്തിടാനായിട്ട് പോവുകയാണ്. അപ്പോൾ നെയ്യാണ് ഒഴിച്ചിട്ടുള്ളത്. നെയ്യിലേക്ക് ഇനി 1 teaspoon ഉലുവ ഇടാം കേട്ടോ. നമുക്ക് ഉലുവ ഇട്ടു. ഇനി നമുക്ക് കടുക് ആവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് കടുകിടാം. 1 teaspoon തന്നെ കടുകിട്ടിട്ടുണ്ട്.
കടുക് നന്നായി പൊട്ടി വരുന്നുണ്ട്. നമുക്ക് വറ്റൽമുളക് ഇടാം കേട്ടോ, രണ്ട് ചുവന്ന വറ്റൽമുളക് എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇത് സിമ്മിലിട്ടോ കേട്ടോ, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോവും. ഇനി നമുക്ക് ഇതിലേക്ക് ഇഞ്ചി, ഇഞ്ചി അരിഞ്ഞു വെച്ച നേരത്തെ ഇത് അരിഞ്ഞു വെച്ച ഇഞ്ചി അത് രണ്ട് ടേബിൾ സ്പൂണോളം നമുക്ക് ചേർക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അരിഞ്ഞു വെച്ച പച്ചമുളക് ഉണ്ടാവും, പച്ചമുളക് രണ്ട് ടേബിൾ സ്പൂണോളം ഇഞ്ചി ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില കേട്ടോ. ഇതെല്ലാം കൂടെ വറുത്ത് നമുക്ക് അതിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് വറുത്ത് ഒരു മുളക് മാത്രമേ ഞാൻ മാറ്റിയിട്ടു, അതായത് അരിഞ്ഞ ഉപ്പ് പാക്കി ഇഞ്ചിയും പച്ചമുളകൊക്കെ ഇതുപോലെ ഒന്ന് കളർ മാറണം കേട്ടോ. ഇനി ഇതിലേക്ക് വറുത്ത് ഇപ്പോൾ നമ്മുടെ കുളിഞ്ചി തൃശ്ശൂർ സ്റ്റൈൽ സത്യ സ്റ്റൈലിലെ കുളിഞ്ചി ഉണ്ടാക്കി ഇങ്ങനെയാണ്, നല്ല ടേസ്റ്റാണ്. ഇത് മാത്രം മതി നമുക്ക് കഴിക്കാനായിട്ട്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. എല്ലാവരും വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ്. അപ്പോൾ ഡിഫറെൻറ്റ് ടേസ്റ്റായിട്ട് തൃശ്ശൂർ സ്റ്റൈൽ കുളിഞ്ചി ട്രൈ ചെയ്യാം. താങ്ക് യു.